പൊതുവെ ഇമേജ് കോൺഷ്യസ് ആണ് താരങ്ങളും സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരും. അതുകൊണ്ട് തന്നെ പൊതു ഇടങ്ങളിലേക്ക് എത്തുമ്പോഴും അഭിമുഖങ്ങളിൽ പങ്കെടുക്കുമ്പോഴുമെല്ലാം ഇമേജിന് കോട്ടം തട്ടാത്ത രീതിയിൽ ഒപ്പം പ്രവർത്തിക്കുന്നവരിലും അസംതൃപ്തി ഉണ്ടാക്കാത്ത രീതിയിലാണ് പല താരങ്ങളും സംസാരിക്കാറുള്ളത്. പലപ്പോഴും മാധ്യമങ്ങൾ ചോദ്യം ഉന്നയിക്കുമ്പോൾ തൊട്ടും തൊടാതെയുമുള്ള മറുപടികളാണ് ഒട്ടുമിക്ക താരങ്ങളും പറയാറുള്ളത്. എന്നാൽ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി എല്ലാ കാര്യങ്ങളും സ്വന്തം കുറ്റവും കുറവുകളും വരെ വെട്ടിത്തുറന്ന് പറയാറുള്ള ഒരു നടനും സംവിധായകനുമാണ് ധ്യാൻ ശ്രീനിവാസൻ. ഇന്റർവ്യൂ സ്റ്റാർ എന്നാണ് ധ്യാനിനെ സോഷ്യൽ മീഡിയ കളിയാക്കി വിളിക്കാറുള്ളത്. അതിൽ ധ്യാനിന് അതൃപ്തിയില്ല. ഒട്ടും മടുപ്പിക്കാത്ത സംസാര ശൈലിയാണ് ധ്യാനിൻ്റേതെന്നത് തന്നെയാണ് നടൻ്റെ അഭിമുഖങ്ങൾ മില്യൺ കണക്കിന് കാഴ്ചക്കാരെ നേടാൻ കാരണം. ഒരുപക്ഷെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ലൈനപ്പായിട്ടുള്ള നടൻ ധ്യാൻ ശ്രീനിവാസനാണ്. ഒട്ടനവധി സിനിമകളാണ് ധ്യാൻ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അവയിൽ മിക്കതും പരാജയമായവയാണ്. തന്നോട് കഥ പറയാൻ വരുന്നവരോട് തനിക്ക് സിനിമയെക്കുറിച്ച് തോന്നിയ കാര്യങ്ങളടക്കം വ്യക്തമായി പറഞ്ഞാണ് താൻ സിനിമ കമ്മിറ്റ് ചെയ്യാറുള്ളത് എന്നാണ് ധ്യാൻ പറയുന്നത്. ഇപ്പോഴിതാ താൻ ഒരു റിസർച്ച് മെറ്റീരിയൽ എന്നാണ് പറയുകയാണ് ധ്യാൻ. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലാണ് ധ്യാൻ നടനെന്ന രീതിയിൽ സിനിമയോടുള്ള തൻ്റെ സമീപനം എങ്ങനെയാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എൻ്റെ അടുത്ത് വരുന്ന സംവിധായകർ പ്രൊഡ്യൂസർമാർക്കൊപ്പമാണ് വരാറുള്ളത്. അവർ കഥ കേട്ട ഇഷ്ടപ്പെട്ടിട്ടാണ് എന്നോട് പറയാൻ വരുന്നത്. ഞാൻ ചെയ്തിട്ടുള്ള സിനിമകൾക്കെല്ലാം വളരെ കോൺഫിഡൻസ് ഉള്ള സംവിധായകരും നിർമ്മാതാക്കളുമാണ് ഉണ്ടായിരുന്നത്. ഇത് സൂപ്പർ ഹിറ്റ് ആകുമെന്ന തരത്തിലാണ് കോൺഫിഡൻസ് ആണ്. പിന്നെ എന്നോട് അഭിനയിക്കാമെന്ന് ചോദിച്ചു വന്നാൽ ഞാൻ വർക്ക് ചെയ്യും. കാരണം എനിക്ക് വർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഹീലിംഗ് പ്രോസസ്സാണ്. പിന്നെ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചാൽ സെറ്റിലെ എല്ലാ പണിയും ഞാൻ ചെയ്യും. സെറ്റിൽ പ്രോപ്പർട്ടി കൊണ്ടുവരും. മറ്റു താരങ്ങൾ പിക്കപ്പ് കൊടുക്കും. പാക്കപ്പിന് നിന്നിട്ട് എല്ലാവരെയും പറഞ്ഞു വിട്ട ശേഷമേ ഞാൻ പോകാറുള്ളൂ. എഡിറ്റിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ എഡിറ്റിലിരിക്കും. പ്രമോഷനിരിക്കും. ഒരു പാക്കേജാണ് ഞാൻ. ചില പടങ്ങൾ ഞാൻ തന്നെ ചാർട്ട് ചെയ്താൽ തീർത്തു കൊടുക്കും. ഞാൻ ഷൂട്ടിംഗ് ഫ്രണ്ട്ലിയാണ്. നഷ്ടങ്ങൾ ചെറുതാക്കി കൊടുക്കാറുണ്ട്. ചെറിയ ശമ്പളത്തിനാണ് വർക്ക് ചെയ്യാറുള്ളത് എന്നും ധ്യാൻ പറയുന്നു. താൻ ഇത്രയും മോശം സിനിമകൾ ചെയ്തിട്ടും ഇപ്പോഴും തനിക്ക് സിനിമകൾ കിട്ടുന്നുണ്ട് എന്നും ആ വിഷയം റിസർച്ച് ചെയ്യേണ്ട ഒന്നാണെന്നും താനൊരു റിസർച്ച് മെറ്റീരിയലാണെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. തന്നെ നാട് കടത്തണം, അല്ലെങ്കിൽ താൻ അഭിനയം നിർത്തില്ല എന്നും ധ്യാൻ കൂട്ടിച്ചേർക്കുന്നു. നദികളിൽ സുന്ദരി യമുനയാണ് ധ്യാനിൻ്റെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമ. അജു വർഗീസും ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. സിനിമയുടെ ട്രെയിലറിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. സെപ്റ്റംബർ 15 ചിത്രം തിയേറ്ററുകളിലെത്തും. മലയാളി പ്രേക്ഷകർ ഒന്നടക്കം സുന്ദരിയായ ആ യമുനയെ കാണുവാനുള്ള ആകാംക്ഷയിലാണ്. സിനിമാറ്റിക് ഫിലിംസ് LLP ബാനറിൽ വിലാസ് കുമാർ, സിമി മുരിക്കഞ്ചേരി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തത് നവാഗതരായ വിജേഷ് പാണത്തൂർ, ഉണ്ണി വെള്ളാറ എന്നിവരാണ്. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.